Hi friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു പുതിയൊരു പ്രോഡക്റ്റിന്റെ അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് പ്രത്യേകിച്ച് വീഡിയോ എടുക്കുന്ന എല്ലാ ആൾക്കാർക്കും ഒരു വീഡിയോ സ്റ്റെബിലിറ്റി ആവശ്യമാണ്. പ്രത്യേകിച്ച് ട്രാവലിംഗ് വീഡിയോ എടുക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു വീഡിയോ സ്റ്റെബിലിറ്റി അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. സോ അതിന് അനുയോജ്യമായ ഒരു പ്രോഡക്റ്റിനെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. പ്രോഡക്റ്റ് പുതിയതല്ല, പഴയതാണ്. എങ്കിലും ഞാൻ പുതിയതായിട്ട് മേടിച്ചത് കൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതിന്റെ പേരാണ് DJI OM4SE. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇതിൻ്റെ അകത്തൊരു ക്യാരി ബാഗ് ആയിട്ട് കൊണ്ടു നടക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് നമുക്കൊരു സ്റ്റാൻഡാണ്. അതായത് നമുക്ക് ഈ സംഭവം സ്റ്റാൻഡായിട്ട് വെക്കാനായിട്ട്, നോർത്ത് വെക്കാനായിട്ട്. പിന്നെ ഇതാണ് ഇതിന്റെ മാഗ്നറ്റിക്, ഇത് നമ്മുടെ മൊബൈൽ വെക്കുന്ന ഒരു സംഭവം, മൊബൈലുമായിട്ട് കണക്ട് ചെയ്യുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ മൊബൈൽ സ്റ്റെബിലൈസർ. ഈ സംഭവത്തിലാണ് നമ്മൾ മൊബൈൽ വെക്കുന്നതും കാര്യങ്ങളും ഒക്കെ. മാഗ്നറ്റാണ് ഈ സംഭവം, നല്ല ടൈറ്റ് ആയിട്ടിരിക്കുന്ന സംഭവമാണ്. സോ അതൊരു 1/2 കിലോ വരെ നമുക്ക് ഫോൾഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള സംഭവമാണ്. സോ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് റിമൂവ് ചെയ്യുക. എന്നിട്ട് ഇത് നമുക്ക് ജസ്റ്റ് എക്സ്പാൻഡബിൾ ആണ്, ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അപ്പൊ നമ്മൾ ഇത് ജസ്റ്റ് എക്സ്പാൻഡ് ചെയ്തു. ഒരു ഫോൺ നമ്മൾ ഇതിൽ കണക്ട് ചെയ്യുന്നു. നമുക്കിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ക്യാമറ ഏത് സൈഡിലേക്കാണ് വീഴുന്നത് എന്നിങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ഇതുപോലെ തന്നെ കണക്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ DJI എന്നുള്ള ഈ സംഭവം നമ്മൾ ഇവത്തിലോട്ട് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സൗണ്ട് കേൾക്കാം. കറക്റ്റായിട്ട് ഫിറ്റ് ആയിട്ടിരിക്കുന്ന സംഭവമാണ്. അത് ഫിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏത് രീതി വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഒന്ന് പവർ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിത് ഇങ്ങനെ ചേഞ്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓപ്ഷൻ ഉണ്ട്. ഇതിനുള്ള മെയിൻ ആയിട്ടുള്ള ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ ഷെയ്ക്ക് ആവില്ല. പ്രത്യേകിച്ച് ട്രാവൽ വീഡിയോ ഒക്കെ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും ഫോൺ ഷെയ്ക്ക് ആവാതെ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫോൺ ഇതുപോലെ ഫോൾഡ് ചെയ്യാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഒക്കെ ആയിട്ട് നമുക്ക് ഫോൺ ഷെയ്ക്ക് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ബെനിഫിറ്റ്. അപ്പൊ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇത് നമുക്കിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഒരു ബാർകോഡ് കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ, DJIയുടെ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ, ഈ ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. ഡയറക്റ്റ് നമ്മൾ പ്ലേ സ്റ്റോർ അല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ ആപ്പ് സ്റ്റോറിലേക്ക് പോയിട്ട് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ബോക്സിൽ മുമ്പേ കാണിച്ച പോലെ തന്നെ പ്രോസ്പെക്ടസ്, അതായത് നമ്മുടെ ജസ്റ്റ് ഒരു ഗൈഡ്, പിന്നെ അതുപോലെ തന്നെ വാറണ്ടി കാർഡ്, പിന്നെ അതുപോലെ തന്നെ ഒരു ബാഗ്, ക്യാരിങ് ബാഗ് എല്ലാം ഇതിൻ്റെ അകത്താണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ചാർജിങ് കേബിൾ ഉണ്ട്. ചാർജിങ് കേബിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാംസങ്ങിന്റെ ന്യൂ ടൈപ്പ്, അതായത് സാംസങ് C2 ടൈപ്പ്, അതായത് നമ്മുടെ സാംസങ്ങിന്റെ ഒക്കെ പുതിയ ചാർജർ വരുന്ന പോലെ തന്നെ കേബിൾ മാത്രമാണ് വരുന്നത്, നമുക്ക് അഡാപ്റ്റർ ഇല്ല. അത് നമ്മളിവിടെ കൊടുക്കുന്നത്, ചാർജ് ചെയ്യുന്നത് ഇവിടെ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ജസ്റ്റ് ചാർജ് ചെയ്യുക. അതായത് C2 ടൈപ്പാണ് നമ്മുടെ ചാർജർ വരുന്നത്. അത് നമുക്ക് ഡയറക്റ്റ് നമുക്ക് ചാർജ് ചെയ്യാൻ, അഡാപ്റ്റർ ഉണ്ടെങ്കിൽ ഫോണിന്റെ ചാർജർ വെച്ച് നമുക്ക് ചാർജ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ബോക്സിൻ്റെ അകത്തുള്ള ഒരു ചെറിയൊരു എന്താ പറയണേ, ഒരു റൈസർ പാഡ് എന്ന് പറയുന്ന സംഭവമാണ്. അത് നമ്മുടെ ഫോൺ സ്കിഡ് ആവാതിരിക്കാനായിട്ട് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് ഫോണിൻ്റെ അകത്ത് വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഈ ഫോണിൽ വെച്ചിട്ടില്ല, അതിന്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ മാഗ്നറ്റായിട്ട് നന്നായിട്ട് ടൈറ്റാണ് സംഭവം. ചില ഫോൺസിന് ഒരു ഇച്ചിരി സെക്യൂരിറ്റി വേണമെങ്കിൽ ഒരു റബ്ബർ പാഡ് പോലെ നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടൈറ്റ് ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അപ്പം ഞാനത് വെച്ചിട്ടില്ല. അപ്പം നമുക്ക് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതായത് DJIയുടെ ആപ്ലിക്കേഷൻ ഉണ്ട്. DJIയുടെ ആപ്ലിക്കേഷൻ ഞാൻ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നമുക്ക് DJIയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനൊരു ഇന്റർഫേസ് ആണ് വരുന്നത്. അത് ഞാനിപ്പോൾ ഓൾറെഡി ഇത് ബ്ലൂടൂത്തുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഫോൺ ഓൾറെഡി ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഫസ്റ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്ക് അവർ ചോദിക്കാറുണ്ട് ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യണോ, കാര്യങ്ങളുണ്ടോ എന്നൊക്കെ, അങ്ങനെ കണക്ട് ചെയ്യണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സോ അതിനനുസരിച്ച് നമുക്ക് കണക്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമുക്ക് മറ്റൊരു എടുത്ത കാര്യം, നമുക്ക് ഈ സ്റ്റാൻഡ് എന്ന് വെച്ച് നമുക്ക് ഇങ്ങനെ എവിടെ വെച്ച് വേണമെങ്കിലും നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അതായത്
ഏത് രീതി വേണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കാം, കാര്യങ്ങളൊക്കെ ചിരിക്കാം. കാരണം അന്ന് ഫോൺ ഷേക്ക് ആവില്ല എന്നൊരു മെയിനായിട്ട് ബെനിഫിറ്റ് ആണുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ബട്ടൺ ഉള്ളത്. നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് മുകളിലേക്ക് ഉയർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ട് തന്നെ നമുക്ക് സൂം ചെയ്യാൻ പറ്റും. നമുക്ക് എന്തൊക്കെയാണോ സൂമിങ് വേണ്ടത് അതിനനുസരിച്ച്. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു വിഷ്വൽ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ, ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സൂമിൻ വേണോ നമുക്ക് സൂമിൻ ചെയ്യാം. ഞാൻ ഫോണെ തൊടുന്നില്ല, ഞാൻ ഈ യുവത്തെ തന്നെയാണ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂമിനും സൂം ഔട്ടും നമുക്ക് യുവത്തെ തന്നെ ചെയ്യാൻ പറ്റും. അതൊരു വലിയ ബെനിഫിറ്റ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ പോയാലും എങ്ങനെ പോയെന്ന് പറഞ്ഞാലും നമുക്ക് ഫോൺ ഷെയ്ക്ക് ആവാതെ നമുക്ക് യുവത്തെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതൊന്ന്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ നേരെ താഴോട്ട് പിടിച്ചാൽ പോലും തന്നെ നമുക്ക് ഏത് രീതിയിലാണോ വേണ്ടത് നമുക്ക് ക്യാരി ചെയ്യാനായിട്ടും എല്ലാ കാര്യത്തിനും നമുക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സാധനമാണിത്. അതുപോലെ നമ്മൾ എങ്ങനെ തിരിച്ചെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തിരിച്ചാലും ഇങ്ങോട്ട് തിരിച്ചാലും എല്ലാം നമുക്കത് ഫോൺ ഷേക്ക് ആവാനും നമുക്കത് വീഡിയോസ് നല്ല ക്ലാരിറ്റി എടുക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് പവർ ബട്ടൺ ഉണ്ട്. ആ പവർ ബട്ടൺ നമ്മൾ 2 പ്രാവശ്യം ഞെക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ലാൻഡ്സ്കേപ്പ് മോഡ് അതല്ലെങ്കിൽ പോർട്രേറ്റ് മോഡിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ജസ്റ്റ് എക്സാമ്പിൾ കാണിക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. ഇത് സൂം ചെയ്യാനും സൂമിനും സൂം ഔട്ടുമാണ്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു ബാക്കിൽ വേറൊരു ബട്ടൺ ഉണ്ട്. ഇതിൽ 2 പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ ഞെക്കിക്കഴിഞ്ഞാൽ ഫോൺ കറക്റ്റായിട്ട് നമ്മുടെ ഫേസിന് നേരെ സ്ട്രൈറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. ജസ്റ്റ് ഫോട്ടോ മോഡിലേക്ക് ഇടുവാണെങ്കിൽ നമുക്കൊരു ബെനിഫിറ്റ് നമുക്ക് ജസ്റ്റ് ഫോണിലേക്ക് വീണ്ടും തൊടേണ്ട കാര്യമില്ല. ജസ്റ്റ് നമ്മൾ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ജസ്റ്റ് എക്സാമ്പിൾ പറയാനുള്ള ഇതിൻ്റെ ഫോട്ടോ ഡയറക്റ്റ് ഫോട്ടോ തന്നെ നമ്മുടെ ഫോണിലേക്ക് സേവ് ആവും. പിന്നെ അതുപോലെ സ്റ്റോറി മോഡ് എനിക്ക് ഒത്തിരി ഇതായിട്ട് തോന്നിയത് ഫോട്ടോ അതായത് സ്റ്റോറി മോഡാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. കാരണം വെച്ചാൽ നമുക്ക് ഏത് രീതി വേണം നമുക്ക് ജസ്റ്റ് നമ്മളൊരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. നമ്മൾ DJI OM4SE ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ഐ എം സൈനിങ് ഓഫ്. ബൈ. താങ്ക് യു.